ഇത് ചേരമാൻ പടിഞ്ഞാറ്. ഇങ്ങോട്ട് നോക്കിയ പൊന്നു മോനെ. ഞങ്ങളുടെ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി ചാക്കിടലാണ്. ചേരമാൻ DYFI യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഒരു വീടിനെ നിറച്ച് ഏറ്റവും ചാക്കിട്ട് കൊടുത്തിട്ടുണ്ട്. കടലിങ്ങനെ അടിപൊളിയായിട്ട് കയറിക്കൊണ്ടിരിക്കുന്നു. ഓ പാച്ചില് ഓക്കെ കേട്ടോ. ഒരു മണിക്കൂറിനുള്ളിൽ ചേരമാൻ കിഴക്ക് ഭാഗം വരെയും വെള്ളം എത്തും. ഞങ്ങളെ വണ്ടി മിക്കവാറും മുങ്ങിയിട്ടുണ്ടാവും. അല്ലേ എന്താ പാലില്ലേ കടല് കാണണ്ട. ഈ കടല് ഇത്ര ഹൈറ്റില് കടല് കുറെ നാൾക്ക് ശേഷമാണ് ഇപ്പൊ കാണുന്നത്. തിര കുത്തുന്നത് മൊത്തം പറമ്പിലേക്കാണ്. ഇതാണ് നിങ്ങൾ പറയുന്ന കടല്. തിരടിക്കണമെങ്കിൽ തിരയുടെ ഫുള്ള് വെള്ളവും കടലിലേക്കാണ്. കടലിലേക്കല്ല, കരയിലേക്കാണ്. ഇപ്പൊ ഒരു എനിക്കൊരു അടിപൊളി സാധനം വരുന്നുണ്ട്. വെള്ളം മൊത്തം കിടന്നു. മണിക്കൂറുകൾക്കുള്ളിൽ നമ്മളെ കിഴക്കപ്പുറം ഞങ്ങളുടെ ഏരിയ കൂടെ മുങ്ങാനാണ് സാധ്യത. കണ്ടം വഴി ഓടാനായിട്ട് കണ്ടം പോലും ഇല്ല. അങ്ങനത്തെ അവസ്ഥയാണ് ഇപ്പൊ. നമുക്ക് അടിപൊളിയായിട്ട് വരുന്നുണ്ട് സാധനം. വളരെ നമുക്ക് ഈ സാധനം പോയി കഴിഞ്ഞാൽ നഴ്സറിയുടെ ചാക്കൊക്കെ അടിച്ച് തകർത്തുകളായിരുന്നു. നോക്ക്, ഇതൊരു 4 മണി വരെ ഉണ്ടാവും. മണി 11:30 ആയിട്ടുള്ളൂ. 4 മണി വരെയും ഏറ്റ സമയമാണ് ഉണ്ടാവും എന്നാണ് പറയണത്. 4 മണിക്കുള്ളിൽ എന്തായാലും കരഭാഗം മൊത്തം തകർത്തിട്ടുണ്ടാവും. ഞാൻ വെളുപ്പിന് തുടങ്ങിയിട്ട് ഈ ചാക്ക് മൊത്തിട്ട് ഏറ്റവും പേരിട്ടേക്കുണ്ട്. നല്ലോണം എടങ്ങേറായിക്കണേ. ഇത് ആൾക്കാരൊക്കെ എല്ലാവരും കണ്ടിട്ട് വേണ്ട സഹായങ്ങളൊക്കെ പഞ്ചായത്തും MLA MP ഒക്കെ കണ്ടിട്ട് എടുക്കണ്ടേണത്. ഊർജാതി കയറ്റണ കാരണം കടല് പണ്ട് അടിയിലായിരുന്നു. വന്നിട്ട് അവിടെ കല്ലുമുട്ടുണ്ട്.
അവിടെ നോക്കിക്കഴിഞ്ഞാൽ താഴേക്കാണ് കടൽ കണ്ടിരുന്നത്. ഇപ്പൊ നേരെ കല്ലുമുട്ടിനൊപ്പമല്ല, അതിന്റെ മുകളിലായിട്ടാണ് കടൽ കിടക്കുന്നത്. വെള്ളം രക്ഷയിലിട്ട വെറും നമുക്കൊക്കെ 1 കിലോമീറ്ററുള്ള നിന്ന് വീട്ടിലേക്ക് ഇപ്പൊ പോയി കഴിഞ്ഞാൽ എന്താ ഒന്നൊരു പിടുത്തില്ല. വീടുകള് കുറെയൊക്കെ നിലം പൊത്തി, അവിടുത്തെ വീടുകളൊക്കെ പോയിക്കണം.